ഫസ്റ്റ് മീറ്റ് പറ. നീ പറ. നമ്മള് അറേഞ്ച്ഡ് കം ലവ് മാരേജ് എന്ന് പറയാം. അതെന്താ എനിക്ക് മനസ്സിലായില്ല, പക്ഷെ എന്തായാലും ഞാൻ ഉദ്ദേശിച്ച സാധനം ഏകദേശം അതൊക്കെ തന്നെയാണ്. നമ്മൾ മാട്രിമോണി വഴി പരിചയപ്പെട്ടു, നമ്മൾ സംസാരിച്ച് നമുക്ക് ഓക്കെ ആയി. എന്നിട്ട് ഏകദേശം നമ്മൾ സെറ്റായപ്പോൾ വീട്ടുകാർ സെറ്റായില്ല, ജാതകത്തിൻ്റെ പ്രശ്നം വന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ടൈമൊക്കെ അതിൻ്റെ ഇഷ്യൂസൊക്കെ ആയിട്ട് പോയി. പക്ഷേ ഭാഗ്യം കൊണ്ട് എല്ലാ കാര്യങ്ങളും സെറ്റായി. ഫസ്റ്റ് മീറ്റ് നമ്മൾ കണ്ടത് ഫസ്റ്റ് മീറ്റാണ് കൊച്ചിൻ എയർപോർട്ടിലാണ്. ഞാൻ പിക്ക് ചെയ്യാൻ പോയി വർക്കൂന്ന്. അതെ, ഞങ്ങൾ നീണ്ട 3 മാസത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ കണ്ടു. വെറും 3 മാസം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഭയങ്കരമായ ഒരുപാട് കാലത്തെ കഥയൊന്നും പറയാനൊന്നുമില്ല. പക്ഷെ കുറച്ച് കാലം കൊണ്ട് ഞങ്ങൾ വളരെ ക്ലോസ് ആയി. ഞങ്ങൾ രണ്ടുപേരുടെയും ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സ് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റി. വളരെ കറക്റ്റായിട്ട് വളരെ ആപ്റ്റായിട്ട് ഞങ്ങൾ വളരെ പെട്ടെന്ന് ഷോർട്ട് ടൈമിൽ തീരുമാനം എടുത്തു. 6 മാസം കൊണ്ട് ഞങ്ങൾ പരിചയപ്പെട്ട് 3-ാമത്തെ മാസം എൻഗേജ്മെന്റ് കഴിഞ്ഞു, 6-ാമത്തെ മാസം കല്യാണം കഴിഞ്ഞു. ആളിനി എന്റെ കൂടെ പറക്കും. ഞാൻ പറഞ്ഞിരുന്നു ഓൾറെഡി. ഇനി വീണ്ടും പറക്കും, പെർമനന്റ് ആയിട്ട് പറക്കും. എനിക്ക് ആക്ച്വലി ആദ്യത്തെ ദിവസം നമ്മൾ സംസാരിച്ചപ്പോ എനിക്ക് ഹോണസ്റ്റ് ആൾക്കാരെ ഭയങ്കര ഇഷ്ടം. അപ്പൊ ഭർത്തു ഹോണസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പൊ പക്ഷെ ഞാൻ അങ്ങനെ ഇതിനായില്ല, കാരണം നമുക്കൊരു ഗ്രാജുവലി അല്ല ഒരു സാധനം വരിക. ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്തു. ഒരു 4 ദിവസം സംസാരിച്ച് സംസാരം ഇഷ്ടപ്പെട്ടപ്പോഴാണ് ഞാൻ ഓക്കെ ഹീസ് ദ വൺ. അതുകൂടാതെ നല്ല കാണുമ്പോൾ ഇതില്ലെങ്കിലും നല്ല കുറെ സ്വഭാവം ഉള്ള ഭർത്തു. സോ അങ്ങനെ ഞാൻ വിചാരിച്ചു ഭർത്തുവിനെ എന്നെ പൊക്കാമെന്ന്. അങ്ങനെ ഭർത്തു എന്റെ കുഴിയിൽ വീണു. അല്ല ഭർത്തു? ഹായ് മങ്കു. സോ എൻ്റെ വെഡ്ഡിങ് ഡേ ആണ്. എൻ്റെ ആദ്യത്തെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഒരു കല്യാണം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഐ നെവർ തോട്ട് എവർ തോട്ട് യുഡ് ഗെറ്റ് മാരീഡ്. അങ്ങനെ ഒരാളായിരുന്നു. സോ ഓൾ ഓഫ് എ സഡൻ നീ എന്നെ വിളിച്ചിട്ട് യു മൈറ്റ് ഗെറ്റ് മാരീഡ് എന്ന് പറഞ്ഞപ്പോൾ യു നോ ദ റിയാക്ഷൻ. നിനക്കറിയായിരുന്നു എൻ്റെ റിയാക്ഷൻ എന്തായിരുന്നു. എൻ്റെ ചങ്കങ്ങ് പെടഞ്ഞുപോയി. ആൻഡ് നമ്മൾ ഫസ്റ്റ് മീറ്റ് ചെയ്തത് ശരണ്യ ടൈമിലാണ്. ആൻഡ് ഫ്രം ദെൻ യു ഹാവ് ഓൾവേസ് ബീൻ ദെയർ ഫോർ മീ. എനിക്ക് എപ്പോഴും എൻ്റെ എല്ലാത്തിനും ഒരു വലിയൊരു വിജയത്തിന് എനിക്ക് വേണ്ടി കൈയടിക്കാനും ഞാൻ എപ്പോഴും ഫെയിലായിട്ടിരിക്കുമ്പോൾ എനിക്ക് വേണ്ടി നിൽക്കാനും യു ഹാവ് ഓൾവേസ് ബീൻ ദെയർ ഫോർ മീ. അപ്പോൾ നിന്നെ ഇത്രയും ഹാപ്പി ആയിട്ട് കാണുന്ന സമയത്ത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഫീൽസ് ലൈക്ക് യു ഹാവ് ഫൗണ്ട് ദ വൺ. ആൻഡ് നീയും വൈശാഖിനും കൂടി ഒരുമിച്ച് കാണുന്ന സമയത്ത് ഐ ഫീൽ സോ ഹാപ്പി. ഐ എം സോ ഹാപ്പി ഫോർ യു. ഇങ്ങനെ തന്നെ നീ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഐ ലവ് യു. ഓടിക്കോ. ചേരാ കാലമേ
പാതയെങ്കിലും മൗനം നിലത്തനെഞ്ചിലും കനാവിൽ എന്തൻ കാതൽ കൊണ്ടുവാ நான் செல்லும் தூரமீளினும் காலம் கலைந்து போயினும் நிலாவை போலே வானம் எங்கும் வா வினோதமா கலைக்குமோ அகம் என்னவோ நீயும் இந்த விண்ணிலாடிடும் இரவின் வண்ணம் சேர்த்திடும் நிலவா பொன்கணம் கரைந்திடுமோ They were ഭയങ്കര യൂണിക് പേഴ്സണാലിറ്റിയാണ്. ലൈക്ക് യു ക്യാൻ നെവർ ഗെസ് ഹർ നെക്സ്റ്റ് മൂവ്. അവൾ എന്താണ് ചെയ്യാൻ പോണത്, എന്താണ് ചെയ്ത് കൂട്ടാൻ പോകണമെന്ന് ആർക്കും അറിയില്ല. ആൻഡ് ലൈക്ക് വൺ ഓഫ് ദ ബെസ്റ്റ് തിങ് അബൌട്ട് ദിസ് ഇസ് അവൾ സെയിം അവളുടെ തന്നെ ഒരു മെയിൽ വെർഷനെ കണ്ടുപിടിച്ചു. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരാളല്ല രണ്ടാളുണ്ട് ഡീൽ ചെയ്യാൻ. അവള് തന്നെ ഇട്ടു, അവള് തന്നെ കണ്ടെത്തി, അവൾ തന്നെ ഫിക്സ് ചെയ്ത്, അവൾ തന്നെ കെട്ടി. പിന്നെ ഭാഗ്യം കൊണ്ട് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് അലൈനായി. അതെ അതെ, ലൈക്ക് ഡോട്ട് ടു ഡോട്ട്, ലൈക്ക് എക്സാക്ട് മാച്ച് ആണ് പറഞ്ഞ മെയിൽ ടു ഫീമെയിൽ വേർഷൻ പോലെ. അപ്പൊ ഒരു മണ്ടത്തരം ചെയ്യണമെങ്കിൽ അത് 3 times മണ്ടത്തരാവും, പക്ഷെ ബുദ്ധിപൂർവ്വം എല്ലാം ചെയ്യണമെങ്കിൽ അത് അത്ര സ്ട്രോങ് ആവുകയും ചെയ്യും. എന്തായാലും ഒരു കെമിസ്ട്രി ഉണ്ട്, നല്ല റാപ്പും ഉണ്ട്. അതെ, എനിക്കാണെങ്കിൽ സ്വന്തം അനീത്തിയെ പോലെയാണ്. അപ്പൊ എനിക്കും അതെ, എനിക്ക് വല്ലതും സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. ബട്ട് പപ്പുനോട് സംസാരിച്ചപ്പോഴും സ്റ്റാർട്ടിങ് മുതൽ തന്നെ നമ്മള് വെരി ഹാപ്പി, ലൈക്ക് ആൾ അടിപൊളിയാണ്, ജെന്യുവിൻ ആണ്. പോട്ടെ പോട്ടെ. അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേ അഖിലം മധുരം സാധുജനാധാര സാർവഭൗമാ സാധുജനാധാര സാർവഭൗമാ സാധുജനാധാര സാർവഭൗമാ മാധവ മാമവ ദേവ മാധവ മാമവ ദേവ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാ
बिम्बाधरा चन्द्रबिम्बानना अम्बुजलोचन कम्बुशुभग्रीव बिम्बाधरा चन्द्रबिम्बानना चाम्पियनासाग्र सुमौक्तिक शारदचन्द्र जनितमदना शारदचन्द्र जनितमदना माधव मामवदेव माधव मामवदेव माधव मामव देव മാനം വെറുകി നീർക്കണം വിണ്ണിമ്പടി വാനിൽ ഏകാംബരം തീർക്കും നിൻ മാല്യമഴകിൽ താരം പെയ്തിടുന്നു ദൂരെയുണരുന്ന ഈറനണിയുന്ന സൂര്യനിയരുന്ന സാരകം പൂവിലലിയുന്നു ഭൂമി നുകരുന്നു ആർദ്രമറിയുന്നു നിറവിലെ മധുരം പൊഴിയും രാവിൽ മധുരം മധുരം കിനാവുകൾ നെയ്യും നീരശാഖികൾ മാറിലായിരം തളിരിടും രാഗമാരി അഴകണിയും തിങ്കളിൽ മധുര അടിത്തട്ടിലേ
തരളമിഴിതൻ കനിവോ മേടപ്പൂവനികൾ കളമെഴുതിയോ കണിയാ മണ്ണിൽ മേവും വർണ്ണച്ചിരിപ്പൂവുകൾ കാറ്റിൽ മൂളും ചെല്ലക്കളിത്തുമ്പികൾ നീളെ മിഴിവേകും തുടികളിൽ ഏതോ പകലിൻ പൊൻകതിരുകൾ താരൊഴിയും തരളമിഴിതൻ കനിവോ ഇളമേലുഷസിൻ വരവായി തെളിനീരലതൻ കുളിരായി ഇളമേലുഷസിൻ വരവായി തെളിനീരലതൻ കുളിരായി വരമായരികിൽ ശ്രുതി പോലണയും കളകൂജനമായി വെൺകൂടൽ തായാട്ടായി നാലകമിനി താരുഴിയും തരളമിഴിത്തൻ കനിവോ വസന്തം വിരുന്നിൻ വിളക്കായി വിളിക്കുന്ന ഹസിൻ നഭസിൽ വസന്തം വിരുന്നിൻ വിളക്കായി വിളിക്കുന്ന ഹസിൻ നഭസിൽ തിരുമംഗലമായി സ്വരസാന്ത്വനമായി തുടിത്താളവുമായി പൊൻതാരാദീപങ്ങൾ തേടുവതൊരു താരുഴിയും തരളമിഴിതൻ കനിവോ ഒരു നാളിതാ പുലരുന്നു മേലെ കനവായിരം തെളിയുന്നു താനേ പുഴയായി നാം അലയുന്ന പോലെ ചിരി തേടി വഴി ദൂരെ ദൂരെ പൂങ്കാറ്റിനോടും പൂവല്ലികളോടും കൊഞ്ചുകയായി നാം പതിയെ പൂങ്കാറ്റിനോടും പൂവല്ലികളോടും
വളരുന്നു മേലെ കനവായിരം തെളിയുന്നു താനേ പുഴയായി നാം അലയുന്ന പോലെ ചിരി തേടി വഴി ദൂരെ ദൂരെ പൂങ്കാറ്റിനോടും പൂവല്ലികളോടും കൊഞ്ചുകയായി നാം പതിയെ പൂങ്കാറ്റിനോടും പൂവല്ലികളോടും ചൊല്ലുകയായി നാം നിറയെ പാൽമണം തൂകുന്ന രാത്തെന്നൽ തെന്നലിലാടും നിൻകാർ കൂന്തൽ പാരിടം കൺമൂടും നേരം നാമി പാതിരാ മൗനം തേടും സഞ്ചാരികൾ കിനാക്കായലോളങ്ങൾ നീന്തുന്നു മെല്ലെ ദൂരെ ദ്വീപിനോരങ്ങൾ തേടി വിഷാദങ്ങൾ മായുന്നു നിൻ കൂടെ ഞാനിൻ വിരൽ കോർത്തു നിൽക്കും നേരം താരനിര താഴെയൊന്നിവളെ കണ്ട പാടിതാ മോളുന്നേ മാലാഖയാണീ പെണ്ണ് താളമിടറുന്നു നെഞ്ചിനകമാദ്യ ചുംബനം മേലാകെ കുളിരോർമ്മയായി വീഴേ. നീരാഴി പെണ്ണോടുന്ന നീർക്കായൽ ചേരും പോലെ പൊഴിയായി മാറി നാം താനേ ചേരാണി ഞാൻ പെണ്ണെ നീയാണൻ പൂക്കണ്ടൽ ചേലോടെങ്കിൽ നീ മെല്ലെ നേരായാഴുമോ കാലമേഘങ്ങൾ പോരുമ്പോഴെന്നിൽ വരം പോലെ നിൻ ചൂടു വേണം മിനാരങ്ങൾ മിന്നുന്നൊരേ തീരഭൂവിൽ ഉലാവേണം എൻ കൂടെ പാൽമണം തൂകുന്ന രാത്തെന്നൽ തെന്നലിലാടും നിൻകാർ കൂന്തൽ പാരിടം കൺമൂടും നേരം നാമി പാതിരാ മൗനം തേടും സഞ്ചാരികൾ உன் வாட்டடங்கள் என்னை வாட்டுதடி உன் வாட்டடங்கள் என்னை வாட்டுதடி உன் வளைவுகளோ என்னை வளைக்குதடி என் வாழ்க்கையில் தேவை தீபாய்வை கண்கள் பார்த்தேன் கவியானே இன்னும் பார்த்தால் எங்கே போவேன்
உன்னாலே கம்பன் தாண்டுவேன் உன்னிதழ் மேலே எழுதுவேன் ஏ மான் பொறு மங்கையே நில்லாயோ செம்மாதுளை வாய்மொழி சொல்லாயோ ஏ மான் பொறு மங்கையே நில்லாயோ செம்மாதுளை வாய்மொழி சொல்லாயோ ஏ மான் பொறு மங்கையே ஏ மான் பொறு மங்கையே ஓ மான் பொறு மங்கையே दो चार महीने से लम्हों में 2-4 महीने से लम्हों में उम्रों के हिसाब भी होते हैं कभी जागो मेरी आँखें कभी जागो मेरी आँखें सुनाए एक दास्तां जो होठों से घोलो ना ए हैरते आशिकी जगह मत पैरों से ज़मीं लगा मत हैरते आशिकी जगह मत पैरों से ज़मीं लगा मत हैरते आशिकी हैरते आशिकी हो हैरते आशिकी ചിരിയുടെ കുളിരൊളി നീ മുറ്റത്തെ മൺചിരാതിന്റെ ചുണ്ടിലേറുന്നതാരെ കണ്ടാവോ അങ്ങനെ നമ്മുടെ കല്യാണം എല്ലാം അടിപൊളിയായി. ഇവിടെ ഭയങ്കര സന്തോഷമുണ്ട്. ഇന്ന് അവിടെ ആ താലികെട്ടിൻ്റെ സമയത്തൊക്കെ എൻ്റെ മൈൻഡിൽ മുഴുവൻ നമ്മൾ തമ്മിലുണ്ടായിരുന്ന ഗുസ്തിയും അടിപിടിയും മാത്രമായിരുന്നു. അപ്പോൾ ഒന്ന് ചിരി വന്നെങ്കിലും പിന്നെ എവിടെയോ കുറച്ചൊരു സങ്കടം വന്നു. വലുതായി പോയി നമ്മൾ രണ്ടാളും. പക്ഷെ ഗുസ്തിക്ക് ഇപ്പോഴും കുറവൊന്നും ഇല്ലെങ്കിലും സന്തോഷമുണ്ട്. പിന്നെ ദേവുവിനെ പോലെ ഒരു ആൾ വന്നതിൽ അതിലേറെ ഹാപ്പി. കാരണം അരവായിട്ടുള്ള നിനക്കൊരു മുഴുവായിട്ടുള്ള ദേവുവിനെ കിട്ടിയതിൽ ഐ എം വെരി വെരി ഹാപ്പി. പിന്നെ എന്താ, ഓൾ ദി വെരി ബെസ്റ്റ്.
എപ്പോഴും ഇപ്പോൾ ഉള്ള പോലെ വളരെ ജെന്യുവിൻ ആയിട്ടും വളരെ ഹാപ്പി ആയിട്ടും ഒരു അടിപൊളി ലൈഫ് മുന്നോട്ടുണ്ടാകട്ടെ. ഓൾ ദ ബെസ്റ്റ് അപ്പു ദേവു. നിങ്ങളുടെ ഈ വൈബ് ലൈഫ് ലോങ് കീപ്പ് ചെയ്യുക. ഓൾ ദ ബെസ്റ്റ്.